തങ്ങളുടെ മരണശേഷവും സ്വത്തും പണവും ഒക്കെ മക്കൾക്ക് തന്നെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മാതാപിതാക്കളും. എന്നാൽ കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കൾ വളർത്തു മൃഗങ്ങളുടെ പേരിൽ എഴുതി വച്ചിരിക്കുകയാണ് 84-കാരിയായ നാൻസി സോർ. മരണത്തിനു മുൻപ് തന്നെ പ്രിയ അരുമകളായ 7 പേർഷ്യൻ പൂച്ചകളുടെ പേരിലാണ് നാൻസി സ്വത്തുക്കൾ എഴുതി വച്ചത്. മിഡ് നൈറ്റ്, സ്നോബോൾ, ഗോൾഡ് ഫിംഗർ, ലിയോ, സ്ക്രീക്കി, ക്ലിയോപാട്ര, നെപ്പോളിയൻ എന്നിങ്ങനെ 7 പൂച്ചകളുടെ പേരിൽ കോടികളുടെ സ്വത്താണ് ഇപ്പോൾ ഉള്ളത്. സംഭവം പുറം ലോകം അറിഞ്ഞതോടെ പൂച്ചകളെ ദത്തെടുക്കാൻ ആളുകളുടെ തിരക്കാണ്. ഒരു സന്നദ്ധ സംഘടനയ്ക്കാണ് പൂച്ചകളുടെ സംരക്ഷണ ചുമതല. 150-ലധികം പേരാണ് പൂച്ചകളെ ദത്തെടുക്കുന്നതിനായി സന്നദ്ധത പ്രകടിപ്പിച്ചെത്തിയത്. 7 പൂച്ചകളിൽ ഒന്നിന് ഹൃദയ സംബന്ധമായ രോഗമുള്ളതിനാൽ ഒരു ഡോക്ടർ ദത്തെടുത്തിട്ടുണ്ട്. ബാക്കി 6 പൂച്ചകളെ ദത്തെടുക്കാനാണ് ആളുകൾ തിടുക്കം കാണിക്കുന്നത്. പണം മാത്രം നോക്കി വരുന്നവർക്ക് പൂച്ചകളെ നൽകില്ലെന്നാണ് സന്നദ്ധ സംഘടന പറയുന്നത്. ഈ പൂച്ചകൾ പെട്ടെന്ന് ഇണങ്ങുന്നവയല്ലെന്നും ഇവയെ പരിപാലിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണെന്നും സംഘടന വ്യക്തമാക്കി. $3 ലക്ഷത്തിലധികം ഇവയുടെ വില. കോടതികളുടെ അധികാര പരിധിയിൽ വരുന്നതാണ് ദത്തെടുക്കലെന്നാണ് സന്നദ്ധ സംഘടന വ്യക്തമാക്കിയിരിക്കുന്നത്.